പെണ്ണിന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഒരു ഭർത്താവിൽ നിന്ന് പെണ്ണ് ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ സാധിപ്പിച്ചു കൊടുക്കൽ ഭർത്താവേ നമ്മുടെ കടമയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിവിന്നിലാവ് കേട്ടുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങൾ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണുണ്ടല്ലോ, ആ പെണ്ണിനെ നിങ്ങളിൽ നിന്ന് ഒരുപാട് ആഗ്രഹങ്ങൾ, ഒരുപാട് ആവശ്യങ്ങൾ, ഒരുപാട് കാര്യങ്ങള് സാധിപ്പിച്ചു കൊടുക്കൽ ഒരു ഭർത്താവിന്റെ കടമയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയട്ടെ, അലാ ഇന്നലക്കും മലാ നിസായിക്കും ഒരു പ്രിയപ്പെട്ട ഭർത്താവില്ലല്ലേ, ഒരു പ്രിയപ്പെട്ട ഭർത്താവില്ലല്ലേ, ഭാര്യ ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ടാണ് ജീവിക്കുന്നത്, ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് ജീവിക്കുന്നത്. ആ സ്വപ്നങ്ങളെയെല്ലാം ഭാര്യയ്ക്ക് സാധിപ്പിച്ചു കൊടുക്കലെ ഭർത്താവേ നിന്റെ കടമയാണ്, അത് നിങ്ങളെ കടമയാണ്. നിങ്ങളത് സാധിപ്പിച്ചു കൊടുക്കാതിരിക്കുമ്പോഴാണ് മറ്റുള്ളവർ നിങ്ങളെ കുടുംബ ജീവിതത്തിൽ ഇടപെടുന്നത്. നിങ്ങളെ ഭാര്യയോട് സംസാരിക്കാൻ നിങ്ങൾ സമയം കണ്ടെത്താറുണ്ടോ ചെറുപ്പക്കാരാ? നിങ്ങളെ ഭാര്യയോട് നിങ്ങൾ സംസാരിക്കാൻ സമയം കണ്ടെത്താറുണ്ടോ ചെറുപ്പക്കാരാ? ചോദിക്കട്ടെ, അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞില്ല ഇന്നലക്കും മലാ നിസായിക്കും ഹക്കാ, ഒരുപാട് ബാധ്യതകൾ പെണ്ണിന്റെ മേലിലുണ്ട്. യുവത്വമേ പെണ്ണ് കെട്ടിയത് കൊണ്ട് മാത്രമായില്ലല്ലോ, കല്യാണം കഴിച്ചുകൊണ്ട് മാത്രമായില്ലല്ലോ, പെണ്ണ് കെട്ടി എന്നതുകൊണ്ട് മാത്രം ബാധ്യത തീരുന്നില്ലല്ലോ. ആ പെണ്ണിന്റെ മേലിൽ ധാരാളം ബാധ്യതകൾ നിങ്ങൾക്കുണ്ട്. അതിൽപ്പെട്ട ഒരു ബാധ്യതയാണ് പെണ്ണിനോട് സംസാരിക്കാനുള്ള സമയം കണ്ടെത്തേണ്ടത് ഭർത്താവിന്റെ കടമയാണ്. ഇന്ന് പല ഭർത്താക്കന്മാർക്കും അതിന് സമയമില്ലല്ലോ. ഒരു പ്രിയപ്പെട്ട ഭാര്യ ആഗ്രഹിക്കുന്നതെന്താണ്? എന്റെ ഭർത്താവിനോട് എനിക്ക് സംസാരിച്ചിരിക്കണമെന്നാ. കല്യാണം കഴിയുന്നതിന് മുമ്പ് പെണ്ണിന്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളാണ്. എന്റെ ജീവിതത്തിലേക്ക് ഒരു പുതുമാനം കടന്നു വരികയാണല്ലോ അല്ലാ, ഒരു പുതിയ ആപ്പിളയുടെ പുതിയ പെണ്ണായി ഞാൻ എന്റെ പുതു ജീവിതത്തിലേക്ക് കടക്കുകയാണല്ലോ. ഇനി എന്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുന്ന ഒരു ഭർത്താവായിട്ടാണല്ലോ എന്റെ പുതുമാരം വരുന്നത്. എന്റെ വിഷമങ്ങളെല്ലാം പരിഹരിക്കാൻ പറ്റിയ ഒരു പുതുമാരനാണല്ലോ എന്റെ പുതുമാരൻ വരുന്നത് എന്ന വലിയ സ്വപ്ന കൊട്ടാരങ്ങളെ തകർത്തെറിയുന്ന സ്വഭാവത്തിന്റെ ഉടമയായിട്ട് ഭർത്താക്കന്മാരെ നമ്മളെ മാറാൻ പാടില്ല. അല്ലാഹുവിന്റെ ഹബീബ് സഹാബത്തിനോട് പറയുകയാണ്, സഹാബ നിങ്ങളെ പെണ്ണിനോട് നിങ്ങളെ ഭാര്യയോട് സംസാരിക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തണേ സഹാബ. ഒരു പക്ഷേ നിങ്ങൾ വലിയ തിരക്കിലായിരിക്കാം, ഒരു പക്ഷേ നിങ്ങൾ വലിയ ബിസിനസിന്റെ തിരക്കിലായിരിക്കാം, ഒരു പക്ഷേ നിങ്ങൾ ഫുൾ ടൈം ട്രാവലിംഗിലായിരിക്കാം, ഒരു പക്ഷേ നിങ്ങൾ പ്രവാസ ലോകത്ത് ജീവിക്കുന്നവരായിരിക്കാം, 24 മണിക്കൂറും ജോലി ചെയ്യുന്നവരായിരിക്കാം. ജീവിതത്തിലെ തിരകൾക്ക് തിരക്കുകൾക്കിടയിൽ സ്വന്തം ഭാര്യക്ക് സമാധാനം കൊടുക്കാൻ മറക്കല്ലേ ചെറുപ്പക്കാരാ. സ്വന്തം ഭാര്യയോട് സംസാരിക്കാൻ സമയം കണ്ടെത്തുന്നിടത്താണ് ഭർത്താവിന്റെ വിജയമെന്ന് മറക്കല്ലേ. അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാണ്, ഭാര്യയോട് സംസാരിക്കുമ്പോ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്? കലിമത്തുൽ തയ്യിബ, ഒരു പ്രിയപ്പെട്ട നല്ല ഭർത്താവിന്റെ അടയാളമായിട്ട് മുത്തു നബി പറയാണ്, അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസല്ലേ. നബി തങ്ങൾ പറയാണ്, കലിമത്തുൽ തയ്യിബ, നല്ല വാക്കുകൾ നിങ്ങൾ ഭാര്യയോട് പറയണേ. അതാണ് ഒരു ഭാര്യ ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. എപ്പോഴും ദേഷ്യപ്പെടുന്ന ഭർത്താക്കന്മാരില്ലേ, എപ്പോഴും ചൂടോടുകൂടി സംസാരിക്കുന്ന ഭർത്താക്കന്മാരില്ലേ, അവർക്കൊരു പാഠമാവട്ടെ. അല്ലാഹുവിന്റെ ഹബീബ് പറയണം, കലിമത്തുൽ തയ്യിബ, നല്ല വാക്ക് പറയണം പ്രിയപ്പെട്ട ഭാര്യയോട് നിങ്ങൾ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എപ്പോഴും സന്തോഷത്തിന്റെ വാക്ക്, ചൂടപ്പം പോലെ ഇങ്ങനെ ചൂടുള്ള ചായ പോലെ ഏത് വാക്കിലുണ്ടാവും ഒരു ചൂട്. ഭാര്യമാരെങ്ങനെയാണല്ലോ, നമ്മുടെ മുമ്പിലേക്ക് ഹോട്ടലിലൊക്കെ ചെന്നാൽ കണ്ടില്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോ കൊണ്ടുവരുന്ന എല്ലാത്തിലും ഉണ്ടാവും ചൂട്. ഇനിയിപ്പോ എന്നുണ്ടാക്കിയതാണെങ്കിലും ഒന്ന് ചൂടാക്കൂല്ലോ, എന്ത് സാധനം കൊണ്ടുവന്നാലും ചൂടുണ്ടോ?
ഇതേ പ്രകാരം തന്നെ ചില ഭർത്താക്കന്മാര് അവര് എന്ത് വായ തുറക്കാണെങ്കിൽ അതിലൊരു ചൂടുണ്ടാവും. അതെങ്ങനെയാണ്? അതിലൊരു ചൂടുണ്ടാവും. ഒരു ചായ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇത്ര നേരെ ഇവിടെ ഒരു ചായ കൊണ്ടുവന്നൂടെ ചൂട്. അത് നേരെ തിരിച്ചു മാറൂടെ, കൊറേ സമയമായിട്ടാ ഞാൻ ഇവിടെ ഇരിക്കുന്നത്, ഒരു ചായ വരട്ടെ പറഞ്ഞൂടെ. രണ്ടും ഒന്നല്ലേ. ഏത് വാക്കിലും ഒരു ചൂടിന്റെ ശക്തി. അത് ഭർത്താക്കന്മാരെ ഒഴിവാക്കിയേ തീരും. ഒഴിവാക്കണം. ആരെ ആഗ്രഹിക്കുന്ന അങ്ങനത്തെ ഒരു വാക്കിനെയാണ്, അതങ്ങനെയാണ്. കലിമത്തും തൊയ്ബ, നല്ല സംസാരങ്ങൾ, നല്ല വാക്കുകളായിരിക്കണം. ഈ ചൂടോടുകൂടിയുള്ള സംസാരങ്ങൾ നമ്മൾ ഒഴിവാക്കണം. ഭർത്താക്കന്മാരെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റാണ്. വാക്കില് ചൂട് കൂടുന്നത് അത് ഒഴിവാക്കണം. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കലിമത്തും തൊയ്ബ, കലിമത്തും തൊയ്ബ സദഖാ. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരംഭ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, കലിമത്തുൽ തയ്യിബത്തുൽ സദഖാ. ഒരാള് നല്ല വാക്ക് പറയുകയാണെങ്കിൽ അത് സദഖയാണ്. നല്ല വാക്ക് പറയുക എന്നുള്ളത് സദഖയാണ്. നല്ല വചനങ്ങൾ പറയുക എന്നുള്ളത് സദഖയാണ്. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, വാക്കുകളുടെ പ്രയോഗം ജീവിതത്തിൽ നല്ല സ്വാധീനം ചെലുത്തുമെന്നാണ്. വാക്കുകളുടെ പ്രയോഗം ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്നാണ്. അല്ലാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയട്ടെ, നിങ്ങളെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധയോടെ ഉപയോഗിക്കണേ സ്വഹാബ. അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, നരകത്തിലെ അദാബിൽ നിന്ന് നിങ്ങൾ കാവൽ ചോദിക്കണം സ്വഹാബ. നരകത്തിലെ അദാബിൽ നിന്ന് നിങ്ങൾ കാവൽ ചോദിക്കണം സ്വഹാബ. വലോ ബിശക്കി സംരത്തിൽ, അതൊരു ഈത്തപ്പനയുടെ കുരുകൊണ്ടാണെങ്കിലും നിങ്ങൾ കാവൽ ചോദിക്കണം സ്വഹാബ. അങ്ങനെ ഈത്തപ്പഴം കൊടുത്ത് സ്വതക്ക് കൊടുത്ത് നിങ്ങൾക്ക് നരകത്തിൽ നിന്ന് കാവട് ചോദിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, നല്ല വാക്കുകളെ കൊണ്ട് നരകത്തിനെ തൊട്ട് കാവല ചോദിക്കണേ. ഭാര്യമാരോട് നല്ല രൂപത്തിൽ സംസാരിക്കുന്ന ചെറുപ്പക്കാരാ, ഭാര്യമാരോട് ദേഷ്യപ്പെടാതെ സംസാരിക്കുന്ന ചെറുപ്പക്കാരാ, ഭാര്യമാരോട് ചൂടാകാതെ സംസാരിക്കുന്ന ഭർത്താക്കന്മാരെ, മോളെ നിനക്കെന്താണ് വേണ്ടത്, നിനക്ക് സുഖമാണോ മോളെ, നിനക്ക് സന്തോഷമാണോ മോളെ എന്നുള്ള രൂപത്തിൽ സന്തോഷത്തിന്റെ വാക്കുകളാണ് ഭർത്താക്കന്മാരിൽ നിന്ന് വരുന്നതെങ്കിലേ ആ ഭർത്താവിന് ആ വാക്ക് തന്നെ നരകത്തിൽ നിന്നുള്ള കവചനമാണ്. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഒരു ഭാര്യ ഭർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് നല്ല രൂപത്തിൽ ഭർത്താവിനോട് സംസാരിക്കുക എന്നുള്ളത്. ചൂടാകരുത്, ഒരിക്കലും ചൂടാവരുത്. കൂൾ ഡൗൺ, എപ്പോഴും എപ്പോഴും ഒരു തണുത്ത സ്വഭാവം. തണുത്ത സ്വഭാവം ഇങ്ങനെ ഇരിക്കല്ല. ചൂടാവേണ്ട കാര്യങ്ങൾക്ക് ചിലപ്പോൾ ചൂടാവേണ്ടി വരും. പക്ഷേ ഏത് സമയത്തും ചൂടാകുന്നൊരു നല്ലൊരു എഞ്ചിനായിട്ട് നമ്മൾ മാറണം. അതെങ്ങനെയാണ്? ചിലപ്പോൾ ചൂടാവണം, ചിലപ്പോൾ തണുക്കണം, ചിലപ്പോൾ ചൂടാവണം. ചൂടാവേണ്ട അടുത്ത് ചൂടാവേണ്ടി വരും. എന്നാൽ ചൂടാവേണ്ട അടുത്ത് തണുത്ത് ഇങ്ങനെ എന്നാലോ, അല്ലെങ്കിൽ തണുക്കേണ്ട അടുത്ത് നല്ല സ്ട്രോങ് ആയാലോ. അങ്ങനെ ഒന്നാവരുത്. നല്ല റാഹത്തിൽ നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ്. ചൂടായിട്ടൊരു കാര്യം നടക്കില്ല. നടക്കും. ചിലപ്പോ പഞ്ചസാരന്റെ അടുത്ത് ചിലപ്പോ ഉപ്പൊക്കെ ഇട്ടോട് കൊടുന്നരും. ചായ ചൂടോടുകൂടിയാ ചോദിക്കുമ്പോ, നല്ല ചൂടിന്റെ ചായ കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞാൽ പ്ലേ ചൂടോടുകൂടി തന്നെ ചായയുടെ കൊണ്ടുവരും. ചിലപ്പോ നല്ല തളച്ച വെള്ളം ഇങ്ങനെ കൊണ്ടുവരും. പിന്നെ നമുക്ക് എന്താ പറയാ, ചിലപ്പോ നമ്മള് പറയില്ലേ എത്ര നേരമായി ഇവിടെ വന്നിട്ടാണ് ചൂടുള്ള ചായ കൊടുന്നൂടെ, അല്ലെങ്കിൽ ചായ കൊണ്ടുവന്ന് ഇതൊന്ന് ചൂടാക്കി കൂടെങ്കിൽ പച്ചവെള്ളം കൊണ്ടുവന്നിങ്ങനെ പല ആൾക്കാരും പറയങ്ങനെ. അപ്പൊ ചില ഭാര്യമാരെന്ത് ചെയ്യുന്നു, നല്ല ചൂട് ഇനി ജീവിതത്തിൽ ഇയാള് ചൂട് ചോദിക്കരുത് ചോദിച്ചുണ്ട്, തളച്ചം പറഞ്ഞ വെള്ളം ഇങ്ങനെ കൊണ്ടുവരും. പിന്നെ ആ പെണ്ണിനോട് എത്തിയാൻ പറയാൻ പറ്റും. പിന്നെ ആ പ്രിയപ്പെട്ട ഭാര്യനോട് എത്തിയും പറയാം. അപ്പൊ പറയുന്നത് മയത്തിൽ പറയണം, ഏയ് കുറച്ച് ചൂടുള്ള ചായ കൊണ്ടുവരും. അങ്ങനെ പറയണം, ഇത് നല്ല രൂപത്തിൽ ചൂടുള്ള ചായ ഇടുന്നൂടെ എന്ന് പറഞ്ഞാൽ തിളച്ച വെള്ളം കൊണ്ടുവന്നാൽ പിന്നെ ചൂടൊരു ആകെ സെറ്റാവും.
അപ്പൊ ഏത് വാക്കുകളും കലിമത്തും തൊയ്ബ നല്ല രൂപത്തിൽ നിങ്ങൾ സംസാരിക്കണമെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണല്ലോ അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, നിങ്ങൾ നല്ല രൂപത്തിൽ സംസാരം സുന്ദരമാക്കണം, നല്ല രൂപത്തിലുള്ള സംസാരമാണ് നിങ്ങൾ പറയേണ്ടത്. മാഷാ അല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞിട്ടില്ലേ, ഭാര്യമാരോട് നിങ്ങൾ സൗന്ദര്യമുള്ള വാക്കുകൾ പറയണേ സുഹാബ, ഒരിക്കലും നിങ്ങളെ കളവ് പറയാൻ പാടില്ല, ഒരിക്കലും നിങ്ങളെ ഏശനി പറയാൻ പാടില്ല, ഒരിക്കലും നിങ്ങളെ പരദൂഷണം പറയാൻ പാടില്ല. നിന്റെ ഭാര്യയോട് നീ പറയുന്ന വാക്കിലെ ആ ഭാര്യയ്ക്ക് എന്തെങ്കിലും ഒരു ഉപകാരമുള്ള വാക്കാവണം ഭർത്താവേ. നിങ്ങളെ പെണ്ണിനോട് നിങ്ങൾ സംസാരിക്കുന്ന സംസാരങ്ങളിലെ ആ പെണ്ണിന്റെ ജീവിതത്തിൽ പകർത്താൻ പറ്റിയ എന്തെങ്കിലും ഒരു ഉപകാരമുള്ള വാക്കായി മാറണമെന്ന് മഹാനായ അനസ് തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാ. ആവശ്യമില്ലാതെ മറ്റുള്ളവരെ കുറിച്ചിട്ടുള്ള ചീത്ത പറയരുത്, ആവശ്യമില്ലാതെ മറ്റുള്ളവരെ കുറിച്ചിട്ടുള്ള നബീമത്ത് പറയരുത്, ഫസാദ് പറയരുത്. അനസേ, ഒരിക്കലും ഒരാളെ പോലെ ഒരാളെ പോലെ നിസാരമായിട്ട് നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. കളവ് പറയരുത്, പരദൂഷണം പറയരുത്, ഗൈബത്ത് പറയരുത്, നമീമത്ത് പറയരുത്, ഫസാദ് പറയരുത്, കള്ളസാക്ഷി നിൽക്കരുത്. ഒരു മനുഷ്യനെയോ മൃഗത്തെയോ ക്ഷമിക്കാൻ പാടില്ല, ചീത്ത വിളിക്കാൻ പാടില്ല, മരണപ്പെട്ടവരെ ആക്ഷേപിക്കാൻ പാടില്ല. അനസേ, തറവാടിലെ പേര് പറഞ്ഞ ആരെയും ആക്ഷേപിക്കാൻ പാടില്ല. അനസേ, കാലാവസ്ഥയെ ചീത്ത പറയാൻ പാടില്ല. അനസേ, ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. അനസേ, നിങ്ങൾക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ ആ രോഗത്തെ നിങ്ങൾ ചീത്ത പറയാൻ പാടില്ല. അനസേ, കൊറോണയെന്ന മാരകമായ രോഗം വന്നപ്പോ എത്രയോ ആളുകൾ കൊറോണയെ ട്രോളുന്ന ട്രോളർമാരില്ലേ, അള്ളാഹുവിന്റെ ഹബീബ് പറയാണ് രോഗത്തെ ഒരിക്കലും നിങ്ങൾ ട്രോളിക്കൊണ്ട് കുറ്റപ്പെടുത്താൻ പാടില്ല. അവസാനത്തെ നബി പറയുകയാണ്, നിന്റെ ഭാര്യയോട് ഭാര്യയോട് സംസാരിക്കുന്ന സംസാരത്തിലെ അവൾക്ക് ഉപകാരമില്ലാത്ത ഒന്നും കടന്നു വരുതരുതെന്ന് നബിയനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും മുത്തനബി പറയുകയാണ്, മഹാനായ ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്, പുഞ്ചിരിയോടെ സംസാരിക്കണം. ഭാര്യ ആഗ്രഹിക്കുന്ന കാര്യം അതാണ്, ഭർത്താവിൽ നിന്ന് എത്ര കാലായി ഒരു പുഞ്ചിരി അത് മതി. ഇത് ചില ഭർത്താക്കന്മാരുണ്ട്, ഭർത്താവാണ് എന്ന സ്ട്രോങ്ങിൽ ഈ നൃത്തം ഈ നൃത്തം അങ്ങനെയല്ല, ഇടക്കൊന്ന് പുഞ്ചിരിക്കുക, ഇടക്ക് പുഞ്ചിരിച്ചാൽ മതി, എല്ലാം പുഞ്ചിരിച്ചാൽ ചിലപ്പോ പണി മാറും, ചിലപ്പോ എന്തെങ്കിലും രോഗം ഉണ്ട്. അപ്പൊ ഇടക്കൊക്കെ ഒരു പുഞ്ചിരിക്ക, ഇടക്കൊക്കെ ഒരു പുഞ്ചിരി ഇടക്കൊക്കെ ഒന്ന് കൊടുക്ക, നല്ല പുഞ്ചിരിയോടുകൂടി സംസാരിക്കാം. ഇതാണ് ഒരു ഭാര്യ ആഗ്രഹിക്കുന്നത്, ഇതാണ് ഒരു ഭാര്യ ആഗ്രഹിക്കുന്നത്. മാഷാ അല്ലാഹ്, ഇത് മതി അവരുടെ ജീവിതത്തിൽ വല്ലാത്ത സന്തോഷം ഉണ്ടാവാം.